പൈശാചികത്വമുള്ള ഭൂമിയിൽ, പാപമുള്ള ഭൂമിയിൽ നിനക്ക് സന്തോഷകരമായി ജീവിക്കാൻ കഴിയുമോ? ഒരൊറ്റ വഴിയേ ഉള്ളൂ, നിന്റെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തണം. എല്ലാ മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സന്തോഷകരമായ ഒരു ലൈഫ് ഈ ഭൂമിയിൽ നയിക്കണം. ദുഃഖവും സങ്കടവും മാത്രം തളം കെട്ടിക്കിടക്കുന്ന, നിരാശകളും പരാജയങ്ങളും മാത്രം തളം കെട്ടിക്കിടക്കുന്ന ഈ ഭൂമിയിൽ എങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും? സ്തോത്രം. സന്തോഷിക്കാൻ എന്തു ചെയ്യണമെന്നൊരു ചോദ്യം മനുഷ്യ മനസ്സുകളിലുണ്ട്. ഇന്ന് തിരുവചനത്തിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കാൻ പോവുകയാണ്. ബൈബിളിൽ പറയുക, എന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയുണ്ട്, എന്റെ വലത്തുഭാഗത്തെന്നും പ്രമോദമുണ്ട്. ദൈവസന്നിധിയിലാണ് ഏറ്റവും വലിയ സന്തോഷം. 14 സങ്കീർത്തനത്തിന്റെ 7 വാക്യമാണ് ധ്യാനിക്കാൻ പോകുന്നത്. യഹോവ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. ഈ പൈശാചികത്വമുള്ള ഭൂമിയിൽ, പാപമുള്ള ഭൂമിയിൽ നിനക്ക് സന്തോഷകരമായി ജീവിക്കാൻ കഴിയുമോ? ഒരൊറ്റ വഴിയേ ഉള്ളൂ, നിന്റെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തണം. എന്താണ് ഇന്നത്തെ സന്ദേശം? വർഷങ്ങളായിട്ട് സ്ഥിതി മാറാൻ കൊതിച്ചിട്ടും തങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരാതെ പരാജയം എന്ന പടുങ്കുഴിയിൽ അമ്മി വീണുകിടക്കുന്ന ഒത്തിരി പേരോടാ ദൈവത്തിന്റെ ദൂത് നിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തുവാൻ സർവശക്തനായ ദൈവം തീരുമാനിച്ചിട്ടുണ്ട്. എന്നും ഈ അവസ്ഥയിൽ തുടരുമെന്ന് ചിന്തിക്കണ്ട. എന്നും ഈ കടബാധ്യത ഉണ്ടെന്ന് ചിന്തിക്കണ്ട. എന്നും ഈ രോഗമുണ്ടെന്ന് ചിന്തിക്കണ്ട. എന്നും ഈ മാനസിക രോഗമുണ്ടെന്ന് ചിന്തിക്കണ്ട. എന്നും അമ്മിനി കടബാധ്യതയുള്ളവനെന്ന് ചിന്തിക്കണ്ട. എല്ലാ ദിവസവും എപ്പോഴും നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ നഷ്ടം മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കണ്ട. ഈ സ്ഥിതിയെല്ലാം മാറും. നമുക്കൊന്നിച്ചു പറയാം, കർത്താവേ എന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തണമേ. ചില കുടുംബത്തിനകത്ത് അവി ഒരിക്കലും രക്ഷപ്പെടാത്ത പ്രതികൂലം ഒരു കൊടുങ്കാറ്റ് പോലെ, ചുഴലിക്കാറ്റ് പോലെ അവരുടെ കുടുംബത്തിൽ ചുറ്റിയടിക്കുമ്പോഴും ദൈവത്തിന് സംസാരിക്കാനുണ്ട്. ആ സ്ഥിതിയിൽ നിന്ന് നിന്നെ പുറത്തിറക്കുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. സ്തോത്രം. നിരാശപ്പെട്ട് തല കുലിച്ചിരുന്ന് അമ്മി ഇന്ന് ഈ വചനം കേട്ടോണ്ടിരിക്കുന്നെങ്കിൽ ദൈവം നിന്നോട് പറയുക, ധൈര്യമായി തലയെന്ന് വർത്തുക, നിന്റെ സ്ഥിതി ഉടനെ മാറാൻ പോകുകയാണ്. യഹോവ ഇയ്യോബിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി എന്നാ ബൈബിളിൽ. ദൈവ വേദപുസ്തകത്തിൽ ദൈവം ഒത്തിരി പേരുടെ സ്ഥിതിക്ക് ഭേദം വരുത്തിയിട്ടുണ്ട്. നിന്നോട് ദൈവം സംസാരിക്കുക, ദൈവത്തിന്റെ സമയമായി, ദൈവത്തിന്റെ സമയമായി, നിന്റെ സ്ഥിതി മാറുവാൻ നേരമായി. ദൈവം തന്നെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കും, ഇസ്രായേൽ ആനന്ദിക്കും. നീ സന്തോഷിക്കാനും ആനന്ദിക്കാനും തുള്ളിച്ചാടാനുമുള്ള സമയമെടുത്തിരിക്കുക. വെറുതെയല്ല, ചില ദൈവപ്രവർത്തികൾ, ചില മറുപടികൾ നിന്റെ കൂടാരത്തിനകത്ത് നിനക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത അളവിൽ മഴ പെയ്തിറങ്ങുന്നത് പോലെ നിന്റെ കൂടാരത്തിനകത്ത് പെയ്തിറങ്ങാൻ പോവുകയാണ്. നമുക്കൊന്നിച്ച് കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്തുതിക്ക് മാറ്റം തരണം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ അവസ്ഥയ്ക്ക് മാറ്റം കൊടുക്കണം, അവരുടെ സ്ഥിതിക്ക് മാറ്റം കൊടുക്കണം, അവരുടെ ജീവിതത്തെ ദൈവം മാറ്റിമറിക്കണം. വർഷങ്ങളായി സന്തോഷിക്കാൻ കഴിയാതെ, ആനന്ദിക്കാൻ കഴിയാതെ അവരെ അലട്ടുന്ന എല്ലാ പ്രതിബന്ധങ്ങളും അവരെ വിട്ടുപോകട്ടെ. കർത്താവേ, നിന്റെ നാമം ചൊല്ലി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിശ്ചയമായും നിന്റെ സ്ഥിതി ഭേദം വരും, നിശ്ചയമായും നിന്റെ അവസ്ഥ മാറും. നീ സന്തോഷിക്കും, ആനന്ദിക്കും. ഗോഡ് ബ്ലെസ് യു.